വൈരം മരണത്തോടെയും യൗവനം പ്രസവത്തോടെയും കോപം നമസ്കാരത്തിലൂടെയും മാനം യാചനയിലൂടെയും ഇല്ലാതാകുമെന്നാണ് പ്രമാണം. ഇതിവിടെ പറയാൻ കാരണം, കഴിഞ്ഞ ഒരു ദിവസം ഒരു രാഷ്ട്രീയ നിരീക്ഷകനുമായി സംസാരിക്കുവാൻ അവസരം കിട്ടി. രാഷ്ട്രീയത്തിലെ പല അടവ് നയങ്ങളെപ്പറ്റിയും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹത്തെ ഏറ്റവും ദോഷകുലനായി കണ്ടത് കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടിയോട് കാണിക്കുന്ന പ്രവൃത്തികളെപ്പറ്റി പറഞ്ഞപ്പോഴാണ്. ഏതോ ഒരു സിനിമയിൽ സുരേഷ് ഗോപി പറയുന്നത് പോലെ, മരിച്ചാലും വിടൂല്ല അല്ലേ ഇത് പറയാൻ കാരണം? 2011 മന്ത്രിസഭയും തുടർന്ന് 2013 ഉയർന്നു വന്ന സോളാർ പ്രശ്നങ്ങളുമാണ്. പുത്തൻ ആശയവുമായി വ്യവസായത്തിനിറങ്ങിയ ആ ഒരു സ്ത്രീയെ ആരെല്ലാമോ ചേർന്ന് വഴിയാധാരമാക്കി. അവർ പലരിൽ നിന്നും സ്വരൂപിച്ച പണം പലതും പറഞ്ഞ് തട്ടിയെടുത്തു. ഒടുവിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ പണവും പോയി, മാനവും പോയി, എന്നിട്ടും വിട്ടില്ല. അവരെ കൊണ്ട് വേണ്ടാത്തത് മുഴുവൻ പറയിപ്പിച്ചു. കടം കയറി മുടിഞ്ഞ ഒരാൾ കടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ പറഞ്ഞതായി കൂട്ടിയാൽ മതി. അവരെ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, അവരെ കൊണ്ട് പറയിച്ചവരും കാണാമറയത്ത് വരേണ്ട. സോളാറിൽ ആദ്യം പരാതി കൊടുത്തയാളും അന്നത്തെ പാർട്ടി പ്രധാനിയും തമ്മിലുള്ള ബന്ധം ആരെങ്കിലും പരിശോധിച്ചിരുന്നോ? അതന്വേഷിച്ചു ആരെങ്കിലും? അതിനേക്കാൾ ഖേദകരം, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തനിക്ക് മന്ത്രിസ്ഥാനം നിഷേധിച്ചവനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി പടം നയിച്ച വി ഡി സതീശൻ്റെ അപ്പോഴത്തെയും ഇപ്പോഴത്തെയും അവസ്ഥയുമാണ്. അന്ന് മന്ത്രി രമേശ് ചെന്നിത്തലയുടെ മുറിയിൽ കൂടിയ യോഗത്തിൽ, ഞങ്ങൾ ഹരിത എം എൽ എമാരാണ്, ഒരക്ഷരം മാറ്റി സരിത എം എൽ എമാരല്ലേ എന്ന് പ്രാസം ഒപ്പിച്ച് പറഞ്ഞത് പ്രതാപനാണെങ്കിൽ, അത് ആസ്വദിച്ച് ചിരിച്ചത് ചെന്നിത്തലയാണെങ്കിൽ, പുറത്തിറങ്ങി തൻ്റെ പുതിയ കണ്ടുപിടുത്തമെന്ന മട്ടിൽ പത്രക്കാരുടെ മുന്നിൽ അവതരിപ്പിച്ചത് വി ഡി സതീശനാണ്. അതിൽ സതീശന് ഒരു ആത്മരതി എന്നതിൽ കവിഞ്ഞ് മറ്റെന്ത് കിട്ടി? അന്ന് മുതൽ 2016 വരെ ഉമ്മൻചാണ്ടിക്കെതിരെ സതീശൻ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് സതീശൻ ഓർമ്മ കാണില്ല. കാരണം വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിലുള്ള ഒരു പോക്കാണല്ലോ സതീശ തിരുവടികൾ. പക്ഷേ അന്ന് സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രി അവഹേളിക്കാൻ കാണിച്ചതിൻ്റെ നാലിലൊന്ന് വ്യഗ്രത സ്വന്തം മണ്ഡലത്തിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. 2026 NH 66 കൂടി പരവൂരിലൂടെ പറന്നു പോകുമ്പോഴേ അതിനെക്കുറിച്ച് മനസ്സിലാവുകയുള്ളൂ. സതീശൻ്റെ പുഷ്കരകാലത്ത് കേന്ദ്രവും സംസ്ഥാനവും കോൺഗ്രസ് തന്നെ ഭരിച്ചിരുന്നപ്പോൾ ചേരാനല്ലൂരിൽ നിന്നും കൊടുങ്ങല്ലൂർ വരെ റോഡ് വികസിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് പറവൂരിൻ്റെ ഗതി എന്താകുമായിരുന്നു? ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ പോലെ എറണാകുളത്തെ ഉപഗ്രഹ നഗരമാകില്ലായിരുന്നോ? ആരോട് പറയാൻ, ആര് കേൾക്കാൻ? സ്വന്തം പാർട്ടി വക മുഖ്യമന്ത്രിയെ കോണകമുടിപ്പിച്ച് എണ്ണ പുരട്ടി വെയിലത്ത് നിർത്തിയവൻ അദ്ദേഹത്തിൻ്റെ മരണശേഷം കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ല. മരണം ഒരാഘോഷമാക്കുന്നത് കാണുമ്പോഴാണ് നേരത്തെ പറഞ്ഞ വൈരം മരണം വരെയും മാത്രമേ നിൽക്കൂ ആചാര്യൻ്റെ വചനത്തെ ചോദ്യം ചെയ്യുന്നത്. മരണശേഷം അദ്ദേഹത്തെ അവഹേളിക്കാൻ സ്വയം പറ്റാത്തതുകൊണ്ട് നാട്ടുകാരെ കൊണ്ട് പറയിക്കാനല്ലേ ഈ കോമാളിത്തരങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത്? എന്നാലല്ലേ നാട്ടുകാർ ഉള്ളിൽ തട്ടി രണ്ട് വാക്കു പറയൂ. ഇതുവരെ മിണ്ടാതിരുന്ന നാട്ടുകാർ ഇതുവരെ കാണാത്തതും പറയാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. റോഡിൻ്റെ കാര്യത്തിൽ കേരളത്തിലെ ഏറ്റവും മോശം നിയോജകമണ്ഡലം പുതുപ്പള്ളിയാണെന്നാണ് പുതുപ്പള്ളിക്കാർ തന്നെ പറയുന്നത്. ഗ്രൂപ്പുകളിലൊഴിച്ച് മറ്റൊന്നിലും ശ്രദ്ധയില്ലാതിരുന്നതിനാൽ പുതുപ്പള്ളിയുടെ കാര്യം അധോഗതിയായി. കഴിഞ്ഞ ആഴ്ചയിൽ അമേരിക്കയിൽ നിന്നും വന്ന പുതുപ്പള്ളി മണ്ഡലത്തിലെ മുഴുവർ സ്വദേശി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോകാൻ തീരുമാനിച്ചു. രണ്ട് ദിവസം മുൻപ് എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ അയർക്കുന്നം മുഴുവൻ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ സമാന്തര റോഡ് പിടിക്കാൻ തീരുമാനിച്ചു. മുഴുവരിൽ നിന്ന് കറങ്ങി ഉറവയ്ക്കൽ വരാനായിരുന്നു പരിപാടിയിട്ടിരുന്നത്. ആദ്യത്തെ കുഴിയിൽ ചാടിയപ്പോൾ തന്നെ പരിപാടി പൂട്ടിക്കിട്ടി. എന്നിട്ടും ആഗ്രഹം തീരാത്തതുകൊണ്ട് മുഴൂരിൽ നിന്നും കൊടുങ്ങൂർ വാഴൂർ വഴി മണർകാട് എത്തിയിട്ടാണ് പുതുപ്പള്ളിക്ക് പോയത്. കല്ലറയിൽ കാണുന്ന നിവേദനങ്ങൾ എന്ന പേരിൽ അദ്ദേഹത്തെ കളിയാക്കി ഒരുപാടെണ്ണം സോഷ്യൽ മീഡിയയിൽ കറങ്ങിത്തിരിയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പുതുപ്പള്ളിയിലേക്കുള്ള വഴി നന്നാക്കി തരണമേ എന്നാണ്. ഉസ്മാൻ്റെ പേരിൽ ആരോ ഒരു അപേക്ഷ എഴുതിയിട്ടിട്ടുണ്ട്, ഒന്ന് മുഖ്യമന്ത്രിയാക്കി തരണമേ എന്ന്. നമ്മൾക്ക് ചിരിക്കാം, പക്ഷേ ഇതെല്ലാം ആ പരേതാത്മാവിനോട് കാണിക്കുന്ന ക്രൂരതയാണെന്ന് മനസ്സിലാക്കണം. വി ഡി സതീശൻ്റെ നിയമസഭയിലെ അനുസ്മരണമാണ് ഏറെ കൗതുകകരം. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ധനകാര്യമന്ത്രി KM മാണി അനേകം വെല്ലുവിളികൾ നേരിട്ട് പ്രഖ്യാപിച്ച കാരുണ്യ പദ്ധതി ഉമ്മൻചാണ്ടിയുടെ സന്തതിയാണെന്ന് പറയുന്നത് കേട്ടു. സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും പണം വാങ്ങി അയാളെ ഇവിടെ തുടരാൻ അനുവദിക്കണമെന്ന് ശുപാർശ ചെയ്തവരാണ്
ഇന്ന് കാരുണ്യയുടെ അട്ടിപ്പേരവകാശം ഏറ്റെടുക്കാൻ കാണിക്കുന്ന വ്യഗ്രത കാണുമ്പോൾ മുഖമടച്ച് ഒന്ന് കൊടുക്കാൻ ആരുമില്ലേ എന്ന് തോന്നിപ്പോകും. 100,000 പേർക്ക് കാരുണ്യയുടെ ഗുണം ലഭിച്ചതുമായി ബന്ധപ്പെട്ട ലോട്ടറി വകുപ്പ് എറണാകുളം ടൗൺ ഹാളിലും ഗോകുലം പാർക്ക് ഹോട്ടലിലുമായി ഒരേ ദിവസം രണ്ട് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അന്നത്തെ കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി അടക്കം പ്രമുഖർ പങ്കെടുത്ത ആ സമ്മേളനങ്ങളിൽ എന്തുകൊണ്ട് കാരുണ്യയുടെ പിതാവ് പങ്കെടുത്തില്ല? മുഴുവൻ സമയവും തിളങ്ങി നിന്നതും എല്ലാവരും പ്രശംസിച്ചതും കെ എം മണിയായിരുന്നു. സതീശനും കൂട്ടരും ഇത് ബോധപൂർവം പറയുന്നതാണ്. തെറ്റായ കാര്യം വിളിച്ചു പറഞ്ഞാലേ എതിർവിഭാഗം വീറോടും വാശിയോടും ഉമ്മനെ തെറിവിളിക്കുകയുള്ളൂ. മാണിപ്പിള്ളേർ പിന്നെ കഥ കിടച്ചിട്ടിരുന്ന് തുണി പൊക്കി കാണിക്കാൻ മിടുക്കരായതുകൊണ്ട് ഭയപ്പെടേണ്ട. കോൺഗ്രസിൻ്റെ ആശയദാരിദ്ര്യമാണ് ഇവിടെ പ്രകടമാക്കുന്നത്. ഭരിക്കുന്ന സർക്കാരിനെതിരെ രാഷ്ട്രീയമായി പറഞ്ഞു നിൽക്കാൻ ഒന്നുമില്ലാത്തതിനാൽ മരിച്ചവനോടുള്ള അനുകമ്പ പിടിച്ചു മേടിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നത്. തൃക്കാക്കരയിൽ പറ്റിയത് ഇതാണ്. സതീശൻ്റെ എല്ലാ പ്രസംഗങ്ങളിലും ഉമ്മൻചാണ്ടി വിശുദ്ധനാണ്. അദ്ദേഹത്തെ വിശുദ്ധനായി വാഴിക്കണമെന്ന് ആലഞ്ചേരി മെത്രാച്ചനോട് അഭ്യർത്ഥിക്കുകയെ ചെയ്തു. എന്നാൽ 2011 മുതൽ 2016 വരെ മുഖ്യമന്ത്രിക്കെതിരെ ഞാൻ നടത്തിയ പ്രസ്താവനകൾ തെറ്റായിരുന്നു, അത് ഞാൻ തിരുത്തുന്നുവെന്ന് വിളിച്ചു പറയാനുള്ള ആർജവുമുണ്ടോ സതീശ നിങ്ങൾക്ക്? തെറ്റെല്ലാവർക്കും പറ്റാം, അത് സ്വാഭാവികം. പക്ഷേ തിരുത്താനുള്ള അവസരമാണിത്. ഇവിടെ തിരുത്തിയില്ലെങ്കിൽ മാളോർ ഓരോന്നോരോന്നായി വലിച്ചു പറഞ്ഞ് പുറത്തിട്ടലക്കും. അത് ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇതൊന്നും താങ്ങാനുള്ള ശേഷി അങ്ങേക്കില്ലെന്നറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. ഒന്നുകൂടി ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടിയോട് കാട്ടിയ നെറുകേടിന് പരിഹാരമായി അദ്ദേഹത്തിൻ്റെ മകൻ ജയിച്ച് നിയമസഭയിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെച്ച് ചാണ്ടിയുമ്മനെ നൽകാൻ തീരുമാനിച്ചുവെന്നുകൂടി പറയാനുള്ള ആർജവമുണ്ടോ താങ്കൾക്ക്? ഉണ്ടെങ്കിൽ പറയൂ, ഇല്ല എങ്കിൽ ഈ കവട ആദർശം അങ്ങ് നാലായി മടക്കി മടക്കിക്കുത്തിൽ വെച്ചാൽ മതി. ജനത്തെ പൊട്ടന്മാരാക്കണ്ട, ഇത്രയും നാൾ പൊട്ടന്മാരാക്കിയത് മതി.